വാട്സ്ആപ്പ് യൂട്യൂബ് വെൽക്കം ടു അനദർ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്തെന്ന് വെച്ചാൽ എൻ്റെ വണ്ടിക്ക് കിട്ടിയ എട്ടിൻ്റെ പണീനെ കുറിച്ചിട്ടാണ്. സോ എട്ടിൻ്റെ പണി എന്താണെന്ന് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഒരു ഇച്ചിരി ലോങ് വീഡിയോ ആയിട്ടിരിക്കും. സോ ഇതിന് രണ്ട് പാർട്ട് കാണും. സോ ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും സോ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ നോക്കുക. സോ ലെറ്റ് സ്റ്റാർട്ട്. സോ ഈ ഇഷ്യൂ തുടങ്ങുന്നത് ഏകദേശം ഒരു 2.5 months മുമ്പാണ്. ഞാൻ സിൻസ് 3 months ആയി ഈ ഒരു ഇഷ്യൂ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും നാൾ യൂട്യൂബിൽ റൈഡിങ് വീഡിയോസോ എല്ലാം ഇതുപോലത്തെ ഒരു കാര്യങ്ങളൊന്നും വരാത്തത് ഈ ഒരു ഇഷ്യൂവിൻ്റെ പുറകിലായിരുന്നു. വണ്ടി ഓടിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇഷ്യൂ കംപ്ലീറ്റ്ലി സോർട്ടഡ് അല്ലായിരുന്നു. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, അതിൻ്റെ ഒരു ഇതിലായിരുന്നു. ഇപ്പോഴാണൊന്ന് സോർട്ട് ഔട്ടായി ടെസ്റ്റ് റൈഡൊക്കെ ചെയ്ത് കുറച്ച് വീക്സായി. അപ്പം എന്തായാലും വീഡിയോയിലോട്ട് പോകാം. സോ ഫസ്റ്റ് ഇഷ്യൂ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ വണ്ടിക്കൊരു ടാപ്പറ്റ് നോയ്സ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ടാപ്പറ്റ് നോയ്സ് എന്താണ് എന്ന് എനിക്ക് ഡൗട്ടുള്ളതുകൊണ്ട് ഞാൻ അത് വലിയ രീതിക്കിലായിരുന്നു. ഇൻ ദ ബിഗിനിങ് ഒരു ചെറിയ രീതിക്ക് ഒരു ഷിം നോയ്സ് പോലെ എന്നാണ്. കാരണം ആൾറെഡി 30K ഹിറ്റ് ആയതുകൊണ്ട് 30,000 kilometers ആയതുകൊണ്ട് ഷിം ക്ലിയറൻസ് ഒബിയസ്ലി ചെയ്യേണ്ട ടൈമാണ്. അപ്പോൾ ഇതുപോലെ നോയ്സ് ഒക്കെ വരുന്നത് കോമൺ ആണ് എന്നുള്ള രീതിക്ക് ഞാനത് വിട്ട്. അപ്പം ഒരു കുറച്ചുകൂടെ ഓടട്ടെ, അപ്പോൾ ഒരുമിച്ച് ഷിം ക്ലിയറൻസ് ചെയ്യാം, ഹെഡ് ഒന്ന് റീസെറ്റ് ചെയ്ത് ഷിം ക്ലിയറൻസ് ചെയ്യാം എന്നുള്ള രീതിക്ക് ഞാനത് വിട്ട്. ബട്ട് ഞാൻ എന്നിട്ട് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ടൈമിങ് ചെയ്യുന്നതാണോ. അപ്പം ചിലപ്പോൾ ടെൻഷനർ മാറ്റി സോൾവ് ആവും എന്ന് പറഞ്ഞ് ടൈമിങ് ചെയിൻ ടെൻഷനർ വിത്ത് കോസ്റ്റ് അറൗണ്ട് 200 and something, അത് ആ ഒരു ബഡ്ജറ്റിന് ആ ഒരു സാധനം മേടിച്ചിട്ട് നോക്കി. അപ്പോഴും ആ സൗണ്ട് നിന്നില്ല, സൗണ്ട് അതുപോലെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചപ്പം ഇത് എൻ്റെ ഷിംസിൻ്റെ തന്നെയാണ് എന്ന് പറഞ്ഞ്. അപ്പം കുറച്ചുകൂടെ, അതായത് ഒരു 1 വീക്കും കൂടെ ഓടിക്കഴിഞ്ഞപ്പോൾ സൗണ്ട് ഇൻക്രീസായി, ഇപ്പം നല്ല രീതിക്ക് ഇൻക്രീസായി. അപ്പോൾ എനിക്ക് ഡൗട്ട് വന്നു, എന്തായാലും നമുക്കത് ഇഷ്യൂ ഫിക്സ് ചെയ്തേക്കാം. ഇഷ്യൂ ഫിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്കുള്ള കാര്യങ്ങൾ നോക്കാം എന്നുള്ള രീതിക്ക് ഞാൻ അത് പറ്റി നമ്മൾ എൻജിൻ ബാംഗ്ലൂരിലെ മോട്ടോഡോഗിൽ എൻജിൻ ഡൗൺ ചെയ്തു. നമ്മൾ ഹെഡ് ഊരി നോക്കിയപ്പോഴാണ് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. ആ എട്ടിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഹെഡിൽ ക്യാമിന് ഹോൾഡ് ചെയ്ത് ഞാൻ എവിടെയൊക്കെ പിക്ക് അറ്റാച്ച് ചെയ്യും, ഹാബിനെ ഹോൾഡ് ചെയ്യുന്ന ഒരു കവർ പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പം അതിൽ 4 ഓയിൽ ജെറ്റ് ഉണ്ട്. അതിൽ ഇൻലെറ്റിൻ്റെ ഓയിൽ ജെറ്റ് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിരുന്നു. ഏതോ ഡസ്റ്റോ എന്തൊക്കെയോ കൊണ്ട് ആ ഇൻലെറ്റിൻ്റെ ഓയിൽ ജെറ്റ് കംപ്ലീറ്റ്ലി ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് ഇൻലെറ്റ് ക്യാമിന് നമുക്ക് പ്രോപ്പർ ഓയിൽ സപ്ലൈ ഇല്ലാത്തതുകൊണ്ടാണ് ആ ക്യാം കംപ്ലീറ്റ്ലി ഓൺ ഔട്ടായിട്ടാണ് ആ സൗണ്ട് വന്നുകൊണ്ടിരുന്നത്. അതായത് ഞാൻ എൻ്റെ എന്തൊക്കെ പോയിട്ടുണ്ടോ അതിൻ്റെ പിക്കൊക്കെ ഞാൻ അറ്റാച്ച് ചെയ്ത് തരാം. സോ അതാണ് ഇതിന് പറ്റിയൊരു പ്രശ്നം. അപ്പോൾ ഇതിന് വേറൊരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ആ ഒരു ക്യാപ്പ് മാത്രം സെപ്പറേറ്റ്ലി അവൈലബിൾ അല്ല ബജാജിൽ. നമുക്ക് ആ ക്യാപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഹെഡ് സെറ്റ് കംപ്ലീറ്റ്ലി ഹെഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അവർ ക്യാമ് റോക്കറാകുന്ന കാര്യങ്ങളൊന്നും വരില്ല, ക്യാം സെറ്റൊന്നും വരില്ല. ഫുള്ളി ആ ഹെഡും ആ ക്യാപ്പും മാത്രം സെപ്പറേറ്റ് മേടിക്കണം. അത് കോസ്റ്റ് അറൗണ്ട് സംവെയർ അറൗണ്ട് 6,500 ആണ്. എന്നിട്ട് നമ്മൾ ക്യാമ് മാറ്റണം, ടൈമിങ് ചെയിൻ മാറ്റണം. ഇതെല്ലാം കൂടെ ഞാൻ ഒന്ന് എസ്റ്റിമേറ്റ് ഇട്ടപ്പോൾ അറൗണ്ട് 12 to 15 എങ്ങോട്ടായിരുന്നു ബജറ്റ് ഒന്ന്. അപ്പം ഞാൻ അടുത്ത് വെറുതെ ഇത്രയും സ്പെൻഡ് ചെയ്യണ്ട. സോ നമ്മുടെ ബാംഗ്ലൂരിൽ ഗുജറി മാർക്കറ്റിൽ പോയിട്ട് ആ ക്യാമിൻ്റെ ക്യാപ്പ് മാത്രം സെപ്പറേറ്റ് സോഴ്സ് ചെയ്തു. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ഗാരേജിൽ സെറ്റ് ചെയ്യാമെന്നുള്ള രീതിക്കാണ് ഇതിൻ്റെ പണി തുടങ്ങി. ഇങ്ങനെ പണി സെറ്റ് ചെയ്ത് പണി തീർന്നു. അപ്പോൾ ലൈക്ക് അത് കംപ്ലീറ്റ്ലി സോർട്ട് ഔട്ടായി. ഇത് നമ്മൾ വണ്ടി ടെസ്റ്റ് റൈഡ് ചെയ്തു, ഓൾ ഗുഡ്. സോ ഈ ഫസ്റ്റ് പാർട്ടിൽ ഞാനിത് പറയാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും അൺവാണ്ടഡ് ആയിട്ടുള്ള ചെറിയ നോയ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ബിഗിനിങ്ങിൽ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കുവാണെങ്കിൽ മേ ബി അത് വിത്തിൻ ചെറിയൊരു പൈസയ്ക്കോ ചെറിയൊരു കോസ്റ്റിലോ നമുക്കത് ഫിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇത്രയ്ക്കും വലിയൊരു ഇഷ്യൂ ആവില്ല. പക്ഷേ ഞാനിത് പിന്നെ ഒരുമിച്ച് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് വച്ചിരുന്നത് കൊണ്ടായിരിക്കണം ആ ഒരു ക്യാപ്പിൻ്റെ ഉള്ളിലുള്ള ഭാഗം ഫുള്ള് ഓർണോട്ട്, ക്യാമ് ഫുള്ള് ഓണോട്ട്, അങ്ങനെ ഒരു എട്ടിൻ്റെ പണി കിട്ടാണ്ട ഒരു ഇത്. പിന്നെ എനിക്ക് വേറെ ഇത് എന്താ യാ പിന്നെ ഞാനത് ചെക്കൗട്ട് ചെയ്തു. ഞാൻ വിചാരിച്ചു പ്രോബ്ലം ഒക്കെ കംപ്ലീറ്റ്ലി സോർട്ടഡ് ആണെന്ന്. അല്ല, വീണ്ടും 2 ആഴ്ച കഴിഞ്ഞിട്ട് വേറൊരു എട്ടിൻ്റെ പണി കിട്ടി. ഹൈ കൂളൻ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞ് ഒരു വാർണിംഗ് കിട്ടി. അത് എന്താണ് എന്ന് പറഞ്ഞ് വീണ്ടും ഗാരേജ് എടുത്തുകൊണ്ട് പോയി റേഡിയേറ്ററിൻ്റെ ക്യാപ്പ്, അതായത് അപ്പം നോക്കിയപ്പോൾ ഹൈ കൂളൻ ടെമ്പറേച്ചർ എങ്ങനെ കാണിക്കും. ആ കാണിച്ചപ്പോൾ തന്നെ ഞാൻ എൻ്റെ റിസർവോയറിൽ നോക്കുമ്പോൾ ഇവിടെ കൂളൻ്റ് ഫുള്ളാണ്, കൂളൻറ്റിനോട് ഇഷ്യൂ ഒന്നുമില്ല. അപ്പം ഞാൻ വീണ്ടും ഗാരേജിൽ കൊണ്ടുപോയി നമ്മളത് റേഡിയേറ്റർ ക്യാപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ റേഡിയേറ്ററിൻ്റെ അകത്ത് കൂളൻ്റ് ഇല്ല.
അതായിരുന്നു അതിങ്ങനെ എന്തുകൊണ്ടാണ് ഇത് സർക്കുലേറ്റ് ആവാത്തത് എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ഡൗട്ട് അടിച്ചു. നമ്മൾ തോന്നി നമ്മൾ തെർമോസ്റ്റാറ്റ് മാറ്റി വീണ്ടും എല്ലാം ക്ലീൻ ചെയ്തിട്ടു. കൂളൻ്റ് ഓക്കെ ആണോ നോക്കിയപ്പം ഇല്ല, വീണ്ടും ആവശ്യം അപ്പം തന്നെ ഉണ്ട്. സോ ഇതാണ് ഫസ്റ്റ് പാർട്ട് ഓഫ് ദ വീഡിയോ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീണ്ടും ഒരു എട്ടിൻ്റെ പണിയാണ്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നെക്സ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കൂളൻ്റ് ഇഷ്യൂ എന്തുകൊണ്ടാണ് വന്നേ എന്നുള്ളത് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ആ ഗസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് സെക്ഷനിൽ പറയും. സോ വിത്തിൻ 2-3 ഡേയ്സ് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് റോൾ ഔട്ട് ആവുന്നതായിരിക്കും. അപ്പം അതിന് ഇതിൻ്റെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ആയിട്ട് എന്താ പറ്റിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. അണ്ടിൽ ദെൻ ബൈ ബൈ.